പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും ഇതൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ എവിടെയാണെന്നുള്ളത് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ കമോൺ. പോത്തുണ്ടിലുള്ള വടക്കാങ്കരയുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം, ചെറുതൊന്നല്ല. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഇത് കാണാനൊക്കെ ഭംഗിയുണ്ട്. അതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അടുത്തൊക്കെ ഇതാണ് ജംഗ്ഷൻ. അങ്ങോട്ടല്ലേ നമുക്ക് കുറേ ഉണ്ടോ? ഇത് കാട്ടിൻ്റെ ഉള്ളിലേക്കാണുള്ള കാര്യം പോണ്. ചെറിയ സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഇവിടുന്ന് ആണേന്നാവോ. ആ സൗണ്ട് കേട്ട് ഇങ്ങനെ പോണം. ഇപ്പോഴാണ് കറക്റ്റ് ലക്ഷ്യത്തിലേക്ക് എത്തുള്ളൂ. ആ സൗണ്ട് ഇങ്ങനെ അത് എത്തോളം നമ്മൾ സഞ്ചരിക്കാം. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഇതാണ് കാഴ്ച. ഓ ഒന്നൊന്നല്ല. വെള്ളം എവിടുന്നാ വരുന്നതെന്ന് അറിയണില്ല അല്ലേ. ആ പോത്തുണ്ടിലുള്ള വടക്കാങ്കരയുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം, ചെറുതൊന്നല്ല. നോക്കിയാൽ മനസ്സിലാവും. ഇതിന് കാണാനൊക്കെ ഭംഗിയുണ്ട്. അതാണ് നമ്മൾ കാണിക്കുന്നത്. മലപ്പുറം ജില്ലയിലുള്ള നമ്മുടെ മലപ്പുറത്തുനിന്ന് ടൗണിൽ നിന്ന് നേരെ പെരിന്തൽമണ്ണ റോഡിന് വരുമ്പോൾ മക്കരപ്പറമ്പ് എത്തിയിട്ട് വടക്കാങ്ങര റോഡിന് പോയിട്ട് ആ വഴിയിലാണ് നമ്മൾ ഈ പോത്തുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. ഞാൻ പോത്തുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും വടക്കാങ്ങരയിലൂടെ അങ്ങനെ പോകുന്ന അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം. എന്താണ് അതെന്താ വെള്ളത്തിന് വരവേൽക്ക്? അല്ല, പുതിയാപ്പള്ളി പുതുതാരിൻ്റെ ഒക്കെ വരവേൽക്ക് കേട്ടുകള്. എന്തല്ലേ ഒരു പായയിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്ന പോലെ അല്ലേ. എന്നൊക്കെ ഫീൽ ചെയ്യണ്ടെന്നാവും. ഈ നാച്ചുറൽ എന്ന് പറയുന്നത് വേറൊരു സംഭവമാണ്. ഓഹോ, ഇതിങ്ങനെ മൊത്തമായിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. എന്ത് രസമായിരിക്കും അല്ലേ. വോക്കലുണ്ടാ? ആ വോക്കലുണ്ട് എന്ന് പറഞ്ഞാണ്ട് കയറുകയാണല്ലേ. അവിടെ സീറ്റിൽ ഇരിക്കണം. മേലെ കണ്ടൊരു സീറ്റ്, അവിടെ ഒരു മടി വെക്കാനുള്ള സ്ഥലം കണ്ട. ആ അവിടെ കയറിക്കണം. പൊളി. ഓ മാൻ,
ഡാമാണല്ലേ, ചെറിയ ചെറിയ ഡാമാണ് ഉണ്ടാക്കിയിരുന്നു.